കോഴിക്കോട് സ്വകാര്യ ഗ്രൂപ്പിന്റെ വൻകിട പാർപ്പിട സമുച്ചയ നിർമ്മാണത്തിൽ പൊറുതിമുട്ടി പരിസരവാസികൾ. സ്ഫോടനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും കാരണം ജീവിതം ദുസ്സഹമായെന്ന് നാട്ടുകാർ പറയുന്നു. രാത്രിയിലെ നിർമ്മാണം പഞ്ചായത്തും മലിനീകരണ നിയന്ത്രണ ബോർഡും വിലക്കിയിട്ടും നിർമ്മാതാക്കൾക്ക് കുലുക്കമില്ല. ഇവർ പൈസ ഉണ്ടാക്കുന്നതിന് ഞങ്ങൾ രോഗികളാകുക, ചത്താലും പ്രശ്നമില്ല. വീടിന് പരിസരത്ത് ഒരു വൻകിട നിർമ്മാണം തുടങ്ങിയാൽ പരിസരവാസികളുടെ ജീവിതത്തെ അത് എങ്ങനെയൊക്കെ ബാധിക്കും? ഇവിടെ ജീവിക്കാൻ കഴിയൂല ഞങ്ങൾക്ക്. ഞങ്ങൾ അതിനെ മക്കളെ വെച്ചിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റൂല. ഒരിക്കൽ കൊണ്ട് ജീവിക്കാൻ കഴിയുമോ? ഇവിടെ വന്നിട്ട് നിൽക്കാൻ പറ്റുമോ? 24 മണിക്കൂർ ഈ ഒച്ചയും ഇതും എത്രയോ, ഒരു 2 കൊല്ലമായി ഇപ്പോൾ പാറ പൊട്ടിക്കുന്ന ഒച്ച കേട്ടിട്ട്. അത് കഴിഞ്ഞ് ഇപ്പം അല്ലാതെ ഇങ്ങനെ രാത്രി ഒരു പണിയെടുക്കുക തന്നെ. സാധാരണ മനുഷ്യൻ്റെ ഒരു മൗലിക അവകാശമുള്ള രാത്രി എന്തെങ്കിലും കിടന്നുറങ്ങാന്നുള്ളത് അതുപോലെ നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മളായാലും ആരായാലും ഇപ്പം നിങ്ങളായാലും നിങ്ങൾക്ക് സാധിക്കും അങ്ങനെ ജീവിക്കാൻ വേണ്ടി സാധിക്കും. ഒന്നുകിൽ കിട്ടുന്ന വിലയ്ക്ക് വസ്തു വിറ്റ് പോവുക, അല്ലെങ്കിൽ ദുരിത ജീവിതം നയിക്കുക. കോഴിക്കോട് ദേശീയപാതയോരത്ത് ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ വൻകിട നിർമ്മാണം നടക്കുന്നതിന് പരിസരത്തെ കുടുംബങ്ങളുടെ സ്ഥിതി കഴിഞ്ഞ കുറേ കാലമായി ഇങ്ങനെയെല്ലാമാണ്. ഹൈലൈറ്റ് മാളിന് പരിസരത്ത് ഹൈലൈറ്റ് ഒളിമ്പസ് എന്ന പേരിലാണ് ബഹുനില അപ്പാർട്ട്മെന്റുകളുടെ നിർമ്മാണം. നിരവധി പേരിൽ നിന്നായി വസ്തു വാങ്ങിയായിരുന്നു പദ്ധതിക്ക് തുടക്കമിട്ടത്. 20 ഏക്കറോളം ഭൂമി ഇടിച്ചു നിരത്തിയും പാറ സ്ഫോടനങ്ങളിലൂടെ പൊട്ടിച്ചു നീക്കിയുമാണ് നിർമ്മാണം. മണ്ണ് നീക്കാനും പാറ പൊട്ടിക്കാനുമെല്ലാം അനുമതി വാങ്ങിയിട്ടുണ്ടെന്ന് കമ്പനി പറയുമ്പോഴും ഇതുമൂലം പെട്ടുപോയത് പരിസരവാസികളാണ്. ഇടതടവില്ലാത്ത നിർമ്മാണത്തെ തുടർന്ന് വീടുകൾക്ക് വിള്ളൽ വീഴുകയും പലരും രോഗികളാവുകയും ചെയ്തു. ചെറിയൻ്റെ മൂക്കാണെങ്കിൽ 2 വയസ്സായിട്ടുള്ളൂ. അവർക്ക് ഇപ്പോൾ ഈ പൊടിയിൻ്റെ ശല്യം കാരണം ഇപ്പോൾ ആസ്മാൻ്റെ പ്രശ്നങ്ങൾ വരിക. ഇപ്പോൾ അവൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. ഒരു എന്തോ കാരണം പാറ എന്തോ ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്നായിരം മൊത്തമായിട്ട് ഇളകിപ്പോയി. ഒന്നായിട്ട് കട്ടിൻ്റെ മുകളിൽ നിന്നൊക്കെ പൊന്തിപ്പോയി ഞങ്ങൾ. വീടുകൾ മാത്രമല്ല, സമീപത്തെ അംഗൻവാടിയും അപകടാവസ്ഥയിലായി. ഇതോടെ നാട്ടുകാർ പഞ്ചായത്തിന് മുന്നിലെത്തി. പഞ്ചായത്ത് പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്തു. രാത്രികാലങ്ങളിൽ വർക്ക് നടക്കുന്നുണ്ട് എന്ന് എയുടെ പരിശോധനയിൽ മനസ്സിലായതിനനുസരിച്ചിട്ടാണ് നമ്മൾ മീറ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നാട്ടുകാർക്ക് ഉപദ്രവകരമാവുന്ന രീതിയിലുള്ള വർക്കുകൾ അവിടെ നടത്തുന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് അത് കൃത്യമായിട്ട് എതിർക്കുന്നുണ്ട്. അത് നടത്താൻ വേണ്ടി പാടില്ല എന്നുള്ള അവർക്ക് കൃത്യമായിട്ട് താക്കീത് നൽകിയിട്ടുണ്ട്. എന്നാൽ രാത്രികാലങ്ങളിൽ നിർമ്മാണം നടത്തുന്നില്ലെന്നാണ് ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ വാദം. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചല്ല പാറ പൊട്ടിക്കുന്നത്. പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിർമ്മാണം നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്നും കമ്പനി വ്യക്തമാക്കി. പഞ്ചായത്ത് അടക്കമുള്ള ഏജൻസികളുടെ നിർദ്ദേശം അവഗണിച്ചും നിർമ്മാണം തകൃതിയായി നടക്കുന്നുവെന്ന് കാട്ടി പ്രദേശവാസികൾ ജില്ലാ കലക്ടർക്ക് പലവട്ടം പരാതി നൽകിയിട്ടും ജില്ലാ ഭരണകൂടം അനങ്ങിയിട്ടില്ല. വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിലേക്ക് ചുവടുവെക്കുകയാണ് കേരളം. എന്നാൽ സകല ക്രമക്കേടുകൾക്കും കൊടപിടിക്കുന്നതാണ് വ്യവസായ സൗഹൃദമെന്ന് സർക്കാർ സംവിധാനങ്ങൾ തന്നെ വ്യാഖ്യാനിച്ചാൽ അതിന് വില നൽകേണ്ടി വരുന്നത് ഏറ്റവും ദുർബലരായ മനുഷ്യരാണ്. കോഴിക്കോട് നിന്ന് സന്ദീപ് തോമസ്, ഏഷ്യാനെറ്റ് ന്യൂസ്.